നമ്മൾ എല്ലാ ബേക്കറികളിലും കണ്ടുവരുന്നത് സെയിം പ്രോഡക്റ്റുകളായിരിക്കും. ഒന്നിനൊരു ഡിഫറൻറ്റ് ഉണ്ടാവില്ല. എല്ലാ ബേക്കറികളിലും സെയിം പ്രോഡക്റ്റ്. പക്ഷേ ഇവിടെ നമ്മൾ ചെമ്മാട് നമ്മുടെ ഷോപ്പാണ് പോപ്പി സ്നാക്സ് ആൻഡ് ബേക്സ്. ഇവിടെ എല്ലാ സാധനങ്ങളും നമ്മൾ ഉണ്ടാക്കുന്നതായത് കൊണ്ട് തന്നെ എല്ലാറ്റിനും ഡിഫറൻറ്റ് ടേസ്റ്റ് ആയിരിക്കും. മാത്രമല്ല നമ്മൾ കുറച്ച് സാധനങ്ങൾ നമ്മൾ പുറത്തുനിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അതും നല്ല ക്വാളിറ്റിയുള്ള സാധനം മാത്രമേ നമ്മൾ പർച്ചേസ് ചെയ്യുള്ളൂ. പിന്നെ ഈ ചിപ്സൊക്കെ നമ്മളിവിടെ ലൈവായിട്ട് ഉണ്ടാക്കുന്ന നല്ല വെളിച്ചെണ്ണയിലാണ് ചിപ്സ് ഉണ്ടാക്കുന്നത്. കുറേ സാധനങ്ങൾ നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. കുറേ നമ്മളെ കമ്പനിയിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് ഇവിടെ കൊണ്ടു വെക്കുന്നുണ്ട്. എല്ലാ ഹലുവകളാണ്, എല്ലാം വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ പേര് പോപ്പി സ്നാക്സ് ആൻഡ് ബേക്സ് ചെമ്മാട്, നിയർ താജ് ഓഡിറ്റോറിയം.